നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കടലക്കറിയാണ്. രാവിലെ ജോലിക്ക് പോകുന്നവർക്ക് വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. പുട്ട്, ദോശ, അപ്പം എന്നിവയോടൊപ്പം കഴിക്കാൻ പറ്റിയ വളരെ സ്വാദിഷ്ടമായ കറിയാണിത്. ഒരു 10 മുതൽ 15 മിനിറ്റ് മതി നമുക്ക് ഇത് റെഡിയാക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പം ഇന്നലെ രാത്രിയിൽ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ച കടലയാണ്. ഏകദേശം 1 കപ്പ് കടല. 3-4 പേർക്ക് കഴിക്കാൻ ഇത് ധാരാളം മതിയാകും. ഗ്രേവിക്ക് ആവശ്യമായ സാധനങ്ങൾ: 3.5 മീഡിയം സവാള, 1 തക്കാളി, 1 പച്ചമുളക്, 1 കഷ്ണം ഇഞ്ചി, 5-6 അല്ലി വെളുത്തുള്ളി. കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ ശേഷം കടു വറുത്ത് അതിലേക്ക് തന്നെ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം ചേർത്ത് ഇളക്കണം. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ടര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ പെരുജീരപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാല. പൊടികൾ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. പൊടിയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറണം. അതിനുശേഷം കുതിർത്ത് വെച്ചിരിക്കുന്ന കടല അതിലേക്ക് ചേർത്ത് കൊടുക്കണം. നന്നായി ഒന്ന് ഇളക്കി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കണം. കടല മുങ്ങിക്കിടക്കുന്ന പരുവത്തിന് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 4 മുതൽ 5 വിസിൽ വരെ അടിച്ച് വേവിക്കുക. കടല നന്നായി വേവിച്ചെടുക്കുക. ചില കടലകൾക്ക് കൂടുതൽ വേവ് കാണാം, അപ്പം നോക്കിയിട്ട് വേണം വിസിലടിക്കാൻ. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ നല്ലപോലെ പറ്റി. അപ്പം നമുക്ക് കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച് വരുമ്പോഴത്തേക്ക് ഉപ്പും എരിവും ഒക്കെ പാകമാണോ എന്ന് നോക്കുക. കടലക്കറി റെഡി. ഇത്രയേ ഉള്ളൂ. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ലവ് യു ഓൾ. ടേക്ക് കെയർ.